വിശിഷ്ട വ്യക്തികളെ, എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചത്. പാണക്കാട് സയ്യിദ് ഉമറലി ശിഹാബ് തങ്ങൾ വളരെ ദൂരെ നിന്ന് മാത്രം കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനങ്ങളുമായി, ആ പ്രസ്ഥാനങ്ങളുടെ മറ്റ് ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കുവാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ഈ ക്ഷണം സ്വീകരിച്ച് ഇങ്ങോട്ട് വരുന്ന സന്ദർഭത്തിൽ തങ്ങളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഞാൻ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യുകയുണ്ടായി. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവരെല്ലാം ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹത്തെ ഒരു സാമുദായിക പ്രവർത്തകൻ എന്ന രീതിയിലുപരിയായി വളരെയേറെ പ്രത്യേകതയോടുകൂടി നോക്കിക്കാണാൻ സാധിച്ചത് മതനിരപേക്ഷത എന്ന് പറയുന്ന ആശയം ഹൃദയത്തിൽ സൂക്ഷിച്ച് എല്ലാ ജനവിഭാഗങ്ങളോടും കാരുണ്യത്തോടുകൂടിയും ദയയോടുകൂടിയും അനുകമ്പയോടും നോക്കിക്കാണുവാനും മതസൗഹാർദ്ദം പൂർണ്ണമായി നിലനിർത്തുവാനും ഒക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള ചെറുതും വലുതുമായ പ്രവർത്തനങ്ങളാണ്. ഇവിടെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിക്കുകയുണ്ടായി, നമ്മളെയെല്ലാം വളരെയേറെ ദുഃഖത്തിലാഴ്ത്തിയ ഡിസംബർ 6 നടന്ന സംഭവം, അന്ന് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ദിവസം ഇന്ത്യ മഹാരാജ്യത്തെ വിവിധ ഭാഗങ്ങളിലുണ്ടായ മനുഷ്യക്കുരുതി, സംഘടനകൾ, രക്തച്ചൊരിച്ചിലുകൾ, എന്തെല്ലാം സംഭവവികാസങ്ങളാണ് അന്ന് നടന്നതെന്ന് നമുക്കറിയാം. എന്നാൽ അതിനൊന്നും വളരെ വ്യത്യസ്തമായ സംഭവങ്ങളാണ് കേരളത്തിൽ നടന്നത്. ഡിസംബർ 6 രണ്ട് വിധത്തിൽ എന്നും ചരിത്രത്തിൽ ഓർമ്മിക്കുന്ന ദിവസങ്ങളാണ്. ഒന്ന്, കേരളത്തിലെ ഇന്ത്യയിലെ അധസ്ഥിത ജനവിഭാഗങ്ങൾ ദുഃഖത്തോടുകൂടി സ്മരിക്കുന്ന ദിവസമാണ് നമ്മുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ B.R. അംബേദ്കറുടെ ചരമദിനമാണ്. പലപ്പോഴും ഞങ്ങളൊക്കെ ചിന്തിക്കാറുണ്ട്, ആ ദിവസം ബോധപൂർവം ബാബറി മസ്ജിദ് തകർക്കുവാൻ ഭരണകൂടം തിരഞ്ഞെടുത്ത് എന്ന്. അതേ ദിവസമാണ് ബാബറി മസ്ജിദ് തകർക്കുകയും ചെയ്യപ്പെട്ടത്. അങ്ങനെ രണ്ട് മഹാദുഃഖങ്ങൾ ഒരുമിച്ച് നടന്ന, ഒരുമിച്ച് സ്മരിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്ത് ബോധപൂർവം സൃഷ്ടിച്ചു എന്നാണ് ഞങ്ങളെല്ലാം കരുതുന്നത്. ആ രീതിയിൽ വളരെയേറെ ദുഃഖങ്ങളുണ്ടാക്കിയ ആ സംഭവത്തിൽ രാജ്യം മുഴുവനും കലാപത്തിലേക്ക് നീങ്ങുന്ന ആ സന്ദർഭത്തിൽ നമ്മുടെ പ്രിയങ്കരനായ നേതാവ് സമാധാനത്തിൻ്റെ, ശാന്തിയുടെ സന്ദേശവുമായി മുസ്ലിം സമുദായത്തിനിടയിൽ അന്ന് നടത്തിയ പ്രവർത്തനം സത്യത്തിൽ എക്കാലവും സ്മരിക്കപ്പെടേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല, അദ്ദേഹം കൈകാര്യം ചെയ്തു പോകുന്ന അനാഥാലയങ്ങളായാലും മറ്റ് കാരുണ്യ കരുണ സംബന്ധമായ ചാരിറ്റബിൾ സംഘടനകളായാലും അവിടെയെല്ലാം ദയ തേടി എത്തുന്ന ഏത് ജനവിഭാഗങ്ങളുടെയും കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുവാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്ന്
മനസ്സിലാക്കുവാനും അതുമായി ബന്ധപ്പെട്ട് പല അനുഭവങ്ങൾ എന്നോട് പങ്കുവെക്കുവാനുള്ള ഒന്ന് പങ്കുവെച്ച് സംസാരിക്കാൻ ഞാൻ കേൾക്കാനിടയായിട്ടുണ്ട്. അങ്ങനെ വാസ്തവത്തിൽ ഇന്ന് നിങ്ങൾ ഇവിടെ കൂടി ഈ കോഴിക്കോട് പട്ടണത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിൽക്കാൻ കഴിയുന്ന വലിയൊരു സ്മാരകം നിർമ്മിക്കുമ്പോൾ അതിനെന്തുകൊണ്ടും അർഹനാണെന്ന് മാത്രമല്ല, ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് മാത്രമല്ല എല്ലാ സമുദായങ്ങളുടെ ഇടയിലും എക്കാലവും അദ്ദേഹത്തെ സ്മരിക്കുവാൻ ഇടം നൽകുന്ന ഒരു വലിയ സ്മാരകമായി അത് മാറുകയാണ്. നമ്മുടെ രാജ്യത്ത് വളരെയേറെ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് കടന്നു പോകുന്നത്. അതിനെക്കുറിച്ചെല്ലാം ഇവിടെ പരാമർശിക്കുകയുണ്ടായി. വളരെ സംഘർഷഭരിതമായ ദിവസങ്ങൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ള ഭീതിയോടുകൂടിയാണ് നമ്മൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇവിടെ നമ്മൾ സ്മരിക്കപ്പെടുന്ന പാണക്കാട് സയ്യിദ് ഉമറലി തങ്ങളെ പോലുള്ള വ്യക്തിത്വങ്ങൾ നൽകിയ സംഭാവനകളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം നൽകിയ സന്ദേശങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നമ്മളെ നേരിടുന്ന മതസൗഹാർദ്ദത്തിനും മതനിരപേക്ഷതയ്ക്കും എതിരായി ഉയരുന്ന ശബ്ദങ്ങളെ ശക്തമായി നേരിടുവാൻ തീർച്ചയായും സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ആ ഒരു പാരമ്പര്യം തങ്ങൾ കുടുംബത്തിനുണ്ട്. എനിക്ക് ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ അഹമ്മദ് പി കെ കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ 10-20 വർഷക്കാലമായി അവരോടൊപ്പമൊക്കെ വളരെയേറെ അടുത്ത് പെരുമാറാനുള്ള മഹാഭാഗ്യമുണ്ടായിട്ടുണ്ട്. വാസ്തവത്തിൽ ഞാൻ മനസ്സിൽ കാണുന്നത് ഒരു പക്ഷേ എന്നെ ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്നതും ആ ഒരു ബന്ധവും ബന്ധമാണെന്നാണ്. ആ രീതിയിലൊക്കെ ഈ മുസ്ലിം സമുദായവുമായി അടുത്ത് ബന്ധപ്പെടുവാനും അടുത്ത് ജീവിക്കുവാനുമുള്ള മഹാഭാഗ്യം ലഭിച്ചതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷതയിലും മതസൗഹാർദ്ദത്തിലും അവർ വെച്ച് പുലർത്തുന്ന ആ പാരമ്പര്യം തങ്ങൾ കുടുംബത്തിൽ നിന്നും ആർജിച്ച ഊർജത്തിൽ നിന്നും അത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ സമുദായം ഒട്ടാകെ ഇന്ന് ആ രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ആ പാരമ്പര്യം ഇന്ത്യ ഒട്ടാകെ നിലനിർത്തുവാനും ആ രീതിയിൽ നമുക്ക് ഇന്ത്യ ഒട്ടാകെ അത് വ്യാപിപ്പിക്കുവാനും സഹായിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ മുന്നോട്ട് പോകട്ടെ. അതിനുള്ള സാഹചര്യങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഉരുണ്ടുകൂടി വരുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി കണക്കിലെടുക്കുകയാണ്. എന്തായാലും ഇവിടെ ഉയരുന്ന ഈ സ്മാരകം എല്ലാ രീതിയിലും അർഹപ്പെട്ട ഒരു വ്യക്തിത്വത്തിൻ്റെ ഓർമ്മയാണ്. അത് ഈ സമൂഹത്തിനും മൊത്തം മനുഷ്യർക്കും മാതൃകാപരമായിട്ടുള്ള ഓർമ്മകൾ ജ്വലിപ്പിച്ചുകൊണ്ട് തെളിഞ്ഞ് നിൽക്കും. ആ വ്യക്തിത്വത്തിന് മുമ്പിൽ ഞാൻ ആദരാജ്ഞികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.